താഴോട്ടുണ്ടോ? എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു നല്ലൊരു ശുഭദിനം നേരുന്നു. ഞങ്ങൾ രാവിലെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. തൂളിമീനാണ് ഇന്നും പിടിക്കുന്നത്. അപ്പം തൂളിച്ചാകരയാണ് ഇന്ന് ഇവിടെ നമുക്ക്. അപ്പം നമുക്കിനി നേരെ ഇനി വീഡിയോയിലേക്ക് നമുക്കിനി കിടക്കാം. ഡബിൾ സെഞ്ചുറി അടിച്ചിരിക്കുക. പറ്റിയ തൂളി വണ്ടി പൊളിയാണ് വിഷ്ണുവേ.
താഴ്പൂടോ? ഇല്ല പോകത്തില്ല. ആ വീഡിയോ എടുക്കുന്നതിനൊന്നും കാര്യമില്ല. മീനെ പിടിച്ചു നല്ലൊരു അടിപൊളി പനന്തുളി. അതായിരുന്നു ആ ചേച്ചി അപ്പുറത്ത് ആരുമില്ലെങ്കിലേ അവിടെ ആരൊക്കെയുണ്ട്? അവിടെ അമ്മയപ്പൻ പിന്നെ പുള്ളി അമ്മയപ്പനാണ്. അതിലൊന്നും മൂലിട്ട് ഈ എണ്ണം പറയാലോ. ഉണ്ട്. ഉണ്ടെങ്കിൽ എടുത്തേക്ക്. ഊരി പോവേ. താഴോട്ടുണ്ടോ? അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ മീൻപിടുത്തം കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് മീനുകളെ മാത്രമേ കിട്ടിയുള്ളൂ. കാരണം വാഹ ഇറങ്ങി, കാരണം മീനുകളെല്ലാം ഓടിപ്പോയി. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും ടാറ്റ.